ജീവിതത്തിൽ എന്തെങ്കിലും നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നുവെന്ന് നിനക്ക് തോന്നിയാൽ അടുത്ത ഒന്ന് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടായിരിക്കും ചിലത് നഷ്ടപ്പെടുക. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നമ്മൾ വായിച്ചത് യോശുവയുടെ പുസ്തകമാണ്, 5-ാം അധ്യായം 12-ാമത്തെ വാക്യം. അവർ ദേശത്തെ വിളവ് അനുഭവിച്ചതിൻ്റെ പിറ്റേ ദിവസം മന്ന നിന്നുപോയി. ഇസ്രായേൽ മക്കൾക്ക് പിന്നെ മന്ന കിട്ടിയതുമില്ല. അടുത്തത്, ആ ആണ്ട് അവർ കനാൻ ദേശത്തെ വിളവ് കൊണ്ട്, എല്ലാവരും പറഞ്ഞ്, വിളവ് കൊണ്ട് ഉപജീവിച്ചു. മന്ന നിന്നു, കനാൻ ദേശത്തെ വിളവ് കൊണ്ട് അവർ ഉപജീവിച്ചു. എപ്പോഴാണ് മന്ന നിന്നത്? ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശം കൈയടക്കാൻ വേണ്ടിയുള്ള 40 വർഷത്തെ മരുഭൂമി യാത്രയുടെ ഒടുവിൽ യോശുവയുടെ നേതൃത്വത്തിൽ അവർ കനാൻ ദേശത്തേക്ക് പ്രവേശിച്ചു. കനാൻ ദേശത്ത് പ്രവേശിച്ച് അവരാ ദേശത്തിൻ്റെ വിളവ് അനുഭവിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം മനുഷ്യരാരും കൊണ്ട് കൊടുക്കാനില്ലായിരുന്നു. പക്ഷെ അവർക്കൊന്നിനും കുറവ് വന്നില്ല. അവർക്ക് സ്വർഗീയ ഭക്ഷണം, മന്ന എന്ന് പറയുന്ന മഞ്ഞിൽ പൊതിഞ്ഞെടുത്ത സ്വർഗീയ ഭക്ഷണം, ഭയങ്കര മധുരമുള്ള സ്വർഗീയ ഭക്ഷണം അവർക്ക് എല്ലാ ദിവസത്തിനും അതത് ദിവസത്തിന് വേണ്ടുന്ന ഭക്ഷണം അവർക്ക് ലഭിക്കുവാനായിട്ടിടയായി. അവർക്കത് ലഭിക്കുകയാണ് ഓരോ ദിവസത്തിനും. പക്ഷെ വചനം പറയുകയാണ്, ആ മന്ന നിന്നു. നോക്കിയാട്ടോ, ആ മന്ന, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ആ മന്ന നിന്നുപോയി. എപ്പോഴാ മന്ന നിന്നത്? വിളവ് അനുഭവിച്ചതിൻ്റെ പിറ്റേ ദിവസം. കർത്താവിനൊന്ന് കരം ഉയർത്തി സ്തുതിച്ചാട്ടെ. വിളവ് അനുഭവിച്ചതിൻ്റെ പിറ്റേ ദിവസം മന്ന നിന്നു. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ജീവിതത്തിൽ എന്തെങ്കിലും നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നുവെന്ന് നിനക്ക് തോന്നിയാൽ അടുത്ത ഒന്ന് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടായിരിക്കും ചിലത് നഷ്ടപ്പെടുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയാൽ അടുത്ത ചിലത് ദൈവം ഒരുക്കി വെച്ചിട്ടാണ് ദൈവം ചിലതിനെ നഷ്ടമായി പോയി എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ അനുവദിക്കുക. മന്ന നിന്നെങ്കിൽ, അതുവരെ അവർക്ക് വേണ്ടി ദൈവം കരുതിയ മന്ന നിന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത ദൈവം വാഗ്ദത്തം ചെയ്ത വാഗ്ദത്ത ദേശത്തുള്ള വിളവിന്റെ നന്മ അനുഭവിക്കാനുള്ള സമയമായി. ഞാനിങ്ങനെ ഇതിനകത്ത് പ്രവചനം പറയാം. അടുത്ത ചില നന്മയ്ക്ക് വേണ്ടി നീ ലിസ്റ്റിട്ട ചില നന്മകൾ ഇല്ലാതായി തീരും. അടുത്ത ചില നന്മ നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് അത് വാഗ്ദത്തത്തിന്റെ നന്മയായിരിക്കും. സന്തോഷത്തോടെ. ചിലതൊക്കെ നഷ്ടമായി പോയി, ചിലതൊക്കെ ദൈവത്തിന്റെ കരുതൽ ഇല്ലാതായി, ദൈവത്തിന്റെ കരുതൽ അങ്ങ് കുറഞ്ഞു പോയി എന്ന് നിനക്ക് ഏതെങ്കിലും വിഷയത്തിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഓർത്തോ, വാഗ്ദത്തത്തിന്റെ ചിലത് നീ പ്രാപിക്കാനുള്ള സമയമായി. അതുകൊണ്ട് വചനം പറഞ്ഞത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.